ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും കൃഷ്ണാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് മാമ്പഴം വെച്ചിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത് നോക്കിയാലോ. മാമ്പഴം മാത്രം വെച്ചിട്ടുള്ള ഒരു മാംഗോ ഫ്രൂട്ട് സലാഡാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഇവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മാമ്പഴം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി മാമ്പഴം, ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും ഒരല്പം വെള്ളവും ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മാമ്പഴം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിലിട്ട മാമ്പഴം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ ബൗളെടുത്ത് അതിലേക്ക് ഈ മാമ്പഴത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൽ ബാക്കി വെച്ചിട്ടുള്ള മാമ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും ബദാമും കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. തണുപ്പ് അധികം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ചേർക്കണ്ട. ഞാൻ ഇതിലേക്ക് കുറച്ച് ഡേറ്റ്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലുള്ള മാംഗോ ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടമാവുന്ന ഒരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. താങ്ക്